Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Hare Hare. Hare Shamadaji. Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swami Niti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhatta Vrinda. Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. Jai Shri Radha. Hare Krishna. ഭക്തിശാസ്ത്രിയുടെ ഒന്നാമത്തെ അധ്യായം ആരംഭിക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം. ഹരേ കൃഷ്ണ. അപ്പോൾ ഭക്തിശാസ്ത്രി എന്ന് പറയുമ്പോൾ ഭക്തിശാസ്ത്രിയിൽ നമ്മൾ ഭഗവത്ഗീത ഒരു അടിസ്ഥാനമായിട്ട് അല്ലെങ്കിൽ ഒരു ബേസിക് ഇൻഫോർമേഷൻ മാത്രമല്ല നമ്മൾ പഠിക്കുന്നത്. ഭക്തിശാസ്ത്രി നമ്മളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡിയാണ്. അതായത് ഇവിടെ പ്രഭുപാദ പറയുന്നത് വർണ്ണാശ്രമ ധർമ്മവും കൃഷ്ണാവബോധവും, അതായത് കൃഷ്ണനെ കുറിച്ചുള്ള അറിവും തമ്മിലുള്ള ബന്ധം അതെങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. ഭഗവാൻ അങ്ങനെയാണ് ഭഗവത്ഗീതയിലൂടെ നമ്മളെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് കൃഷ്ണാവബോധം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? വർണ്ണ ആശ്രമ ധർമ്മം നമ്മൾ പാലിക്കേണ്ടതാണ്. അതായത് മുൻകാലങ്ങളിൽ വർണ്ണാശ്രമധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു എല്ലാവരും നയിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് കാലക്രമേണ അതെല്ലാം ഇല്ലാതാകുന്നു. അപ്പോൾ വർണ്ണ ആശ്രമ ധർമ്മം എന്ന് പറയുമ്പോൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ അനുസരിച്ച് ഓരോരുത്തർക്കും ലഭിക്കുന്ന സ്വഭാവം, അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ, അത് അനുസരിച്ചുള്ള ജീവിതം, അങ്ങനെയുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത് എന്ന് ഭഗവാനും പറയുന്നു. ഇവിടെ പ്രഭുപാദർ അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് 4-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണ കർമ്മ വിഭാഗശഃ. 4 വർണ്ണങ്ങളെ, അതായത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര, ഈ 4 വർണ്ണങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത് ഗുണ കർമ്മ വിഭാഗശഃ. സത്വരജസ് തമോ ഗുണങ്ങളുടെ സ്വാധീനം ഒരാളിൽ എങ്ങനെയെല്ലാം ഏതെല്ലാം അളവിൽ ഉണ്ടാകുന്നു എന്നനുസരിച്ചാണ് നമ്മുടെ ഈ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. ആ സ്വഭാവത്തിനനുസരിച്ചാണ് വർണ്ണം, അതായത് നമ്മൾ ഏത് വിഭാഗത്തിൽ പെടുന്നു എന്ന് അറിയാൻ കഴിയുന്നത്. അതുകൂടാതെ ഈ ഭഗവത്ഗീതയുടെ ഉദ്ദേശം അപ്പോൾ എങ്ങനെയാണ്? അത് നമ്മുടെ ജീവിത രീതി. മനുഷ്യ സമൂഹത്തിൽ മനുഷ്യൻ 4 വർണ്ണങ്ങളിലൂടെ അറിയപ്പെടുന്നു. ആ 4 വർണ്ണങ്ങൾ അറിയപ്പെടുന്നത് 3 ഗുണങ്ങളുടെ സ്വാധീനത്തിന് അധിഷ്ഠിതമായിട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതും കൃഷ്ണാവബോധവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ പറയുന്നത് അവനവന്റെ ഗുണത്തിനനുസരിച്ചുള്ള സ്വഭാവം രൂപപ്പെടുമ്പോൾ ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മളുടെ പ്രവർത്തികൾ അത് നമ്മൾ അനുഷ്ഠിക്കുന്നത് നമ്മുടെ സ്വധർമ്മമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ആ സ്വധർമ്മം മാത്രം ചെയ്താൽ പോരാ, പിന്നെയോ സ്വധർമ്മത്തിനൊപ്പം കൃഷ്ണാവബോധവും നമ്മൾ വളർത്തിക്കൊണ്ട് വരേണ്ടതാണ്. അപ്പോൾ അത് രണ്ടും തമ്മിലുള്ള ബന്ധം ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര എന്നിങ്ങനെയുള്ള വർണ്ണങ്ങളും പിന്നെ ബ്രഹ്മചാരി ഗൃഹസ്ഥ വാനപ്രസ്ഥ സന്യാസി എന്നുള്ള ആശ്രമവും മനുഷ്യ സമൂഹത്തിൽ നിലനിൽക്കുന്നതാണ്. എന്നെന്നും ഉള്ളതാണത്. നമ്മളിപ്പോൾ അത് ആചരിക്കുന്നില്ലെങ്കിലും ആ ഒരു വർണ്ണ ആശ്രമ ബന്ധം ഈ സമൂഹത്തിലുണ്ട്. കാരണം ബ്രാഹ്മണനായിട്ട് ജ്ഞാനം ആർജിക്കാൻ ആഗ്രഹിക്കുന്നവരും
ക്ഷത്രിയനായിട്ട് ഭരണപാടവമുള്ളവരും, വൈശ്യനായിട്ട് വാണിജ്യ ബിസിനസ് എല്ലാം ചെയ്യുന്നവരും, ശൂദ്രനായിട്ട് സേവക സ്വഭാവമുള്ളവരും എല്ലാം സമൂഹത്തിൽ ഉള്ളതാണ്. പക്ഷെ നമ്മൾ അത് അംഗീകരിക്കുന്നില്ല ഇപ്പോൾ എന്ന് മാത്രം. പക്ഷെ ആ ഒരു കർമ്മം മാത്രം ചെയ്താൽ പോരാ എന്നാണ് പറയുന്നത്. പിന്നെയോ കൃഷ്ണാവബോധവും അതിനോടൊപ്പം വളർത്തിക്കൊണ്ട് വരേണ്ടതാണ് എന്ന് പറയുന്നു. അപ്പോൾ അതെങ്ങനെ സാധ്യമാകും എന്നുള്ളതാണ് ഈ ഭഗവത്ഗീതയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ ഒരു തത്വത്തിൽ അടിസ്ഥിതമാക്കിയിട്ടാണ് നമ്മുടെ ഈ ഭക്തിശാസ്ത്രി എന്നുള്ള ഈ പഠനം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മുടെ ജീവിതത്തിലേക്ക് ഭഗവത്ഗീത എങ്ങനെ നമ്മൾ കൊണ്ടുവരേണ്ടതാണ് എന്ന്. അപ്പോൾ ഭക്തിശാസ്ത്രം മനസ്സിലാക്കാൻ അത്യാവശ്യമായ ഈ വിഷയം ഭഗവത്ഗീതയുടെ, അതായത് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നുള്ള ആദ്യ ശ്ലോകത്തിൽ അവതരിപ്പിക്കുകയും 18-ാം അധ്യായം വരെ തുടരുകയും ചെയ്യുന്നു. അതായത് ധർമ്മത്തിന് അനിശ്ചിതമായിട്ടുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കേണ്ടതാണ്. അതെങ്ങനെയാണ് നയിക്കേണ്ടത് എന്നുള്ള ഉപദേശങ്ങൾ 1-ാം അധ്യായം മുതൽ 18-ാം അധ്യായം വരെ ഭഗവാൻ തുടരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യന് വളരെ അത്യാവശ്യമായിട്ടുള്ള, മനുഷ്യ സമൂഹത്തിൽ ജീവിക്കുമ്പോഴും എങ്ങനെ കൃഷ്ണാവബോധത്തിലൂടെ നമ്മുടെ സ്വധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് നമുക്കൊരു ജീവിതം നയിക്കാൻ സാധിക്കും എന്നുള്ളത് ഇവിടെ ഭഗവാൻ ചർച്ച ചെയ്യുകയാണ്. അവിടെ കൃഷ്ണൻ ധർമ്മത്തിന്റെ തത്വങ്ങളെ കുറിച്ചുള്ള, നിയമങ്ങളെ കുറിച്ചുള്ള തന്റെ ചർച്ച അവസാനിപ്പിക്കുന്നു. അതായത് 18-ാം അധ്യായത്തിൽ ഭഗവാൻ അങ്ങനെ എങ്ങനെ ധർമ്മത്തിലൂടെ ധർമ്മത്തിന് അനിശ്ചിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാം എന്നുള്ള ചർച്ച അവസാനിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ഭക്തിശാസ്ത്രിയിലൂടെ നമ്മൾ ഭഗവത്ഗീതയെ നോക്കിക്കാണുകയും പഠിക്കുകയും ചെയ്യുന്നത്. ഗീതാ മാഹാത്മ്യം: മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാമൃത സ്നാനം സംസാര മല നാശനം. ഒരാൾ ദിവസവും ജലത്തിൽ കുളിച്ച് സ്വയം ശുദ്ധീകരിക്കാം. എന്നാൽ ഒരാൾ ഭഗവത്ഗീതയുടെ പുണ്യ ഗംഗാജലത്തിൽ ഒരു തവണയെങ്കിലും കുളിച്ചാൽ അയാൾക്ക് ഭൗതിക ജീവിതത്തിന്റെ അഴുക്ക് പൂർണ്ണമായും ഇല്ലാതെ ആകുന്നു. ഗീതാ സുഗീതാ കർത്തവ്യ കിമന്യൈഹി ശാസ്ത്രവിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാത് വിനിസൃത. ഒരാൾ ശ്രദ്ധയോടെയും പതിവായി ഭഗവത്ഗീത കേൾക്കുകയും വായിക്കുകയും ചെയ്താൽ മാത്രം മതി. മറ്റൊരു വേദഗ്രന്ഥവും വായിക്കേണ്ടതില്ല. കാരണം അത് പരമപുരുഷനാണ് സംസാരിക്കുന്നത്. എല്ലാ വേദ സാഹിത്യങ്ങളുടെയും സാരാംശമാണ് ഭഗവത്ഗീത. സർവോപനിഷദോ ഗാവോ ധോക്താ ഗോപാലനന്ദനഃ പാർത്ഥോ വത്സഃ സുധീർ ഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. എല്ലാ ഉപനിഷത്തുകളുടെയും സാരാംശമാണ് ഇത് എന്ന് പറയുന്നു. അതായത് മറ്റുള്ള പുസ്തകങ്ങൾ ഒന്നും തന്നെ നമ്മൾ വായിക്കേണ്ട കാര്യമില്ല. ഭഗവത്ഗീത അതിന്റെ എല്ലാ ഉപനിഷത്തുകളുടെയും സാരാംശം കൊണ്ടിരിക്കുന്നു. ഭഗവത്ഗീത ഒരു പശുവിനെ പോലെയാണ്. ഗോപാലകനായി പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണനാണ് ഈ പശുവിനെ കറക്കുന്നത്. അർജുനൻ ഒരു പശുക്കുട്ടിയെ പോലെയാണ്. പണ്ഡിതന്മാരും ശുദ്ധഭക്തരും ഭഗവത്ഗീതയുടെ അമൃതമായ പാൽ കുടിക്കണം എന്ന് പറയുന്നപ്പോൾ എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ് ഭഗവത്ഗീത, അതായത് ഗീതോപനിഷത്ത് എന്ന് പറയുന്നു. അപ്പോൾ അത് ഈ ഭഗവത്ഗീത പഠിക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് എല്ലാ ഉപനിഷത്തുകളുടെയും സാരാംശം മനസ്സിലാകുന്നു. മറ്റുള്ള ഉപനിഷത്തുകളൊന്നും തന്നെ പഠിക്കേണ്ടുന്ന ആവശ്യം വരുന്നില്ല. ഇനി പ്രഭുപാദ ഈ ഭഗവത്ഗീത എഴുതാൻ ഉദ്ദേശിക്കുന്നതിന്റെ പ്രഭുപാദരുടെ മാനസികാവസ്ഥയും ദൗത്യവും എന്തായിരുന്നു, അതാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ആമുഖം. നമ്മളപ്പോൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ ആമുഖത്തിൽ നിന്ന് തുടങ്ങേണ്ടതാണ്. ആമുഖത്തിൽ പ്രഭുപാദ താൻ ഭഗവത്ഗീത അതിന്റെ വ്യാഖ്യാനം പുതിയതായിട്ട് രചിക്കേണ്ടതിന്റെ ആവശ്യം എന്തായിരുന്നു എന്ന് പ്രതിപാദിക്കുന്നുണ്ട്. കാരണം പ്രഭുപാദ ഭഗവത്ഗീത വ്യാഖ്യാനം എഴുതുന്നതോടുകൂടി ആ സമയത്ത് ഒരുപാട് പേരുടെ, അതും വലിയ വലിയ പണ്ഡിതന്മാരുടെ വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും യഥാരൂപം എന്നുള്ള പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് എന്താണ് വ്യത്യാസമായിട്ടുള്ളത്? അദ്ദേഹം തന്റെ ദൗത്യമായിട്ട് എന്താണ് കരുതിയത്? അതാണ് ആമുഖത്തിൽ അദ്ദേഹം പറയുന്നത്. ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിൽ ഒരിക്കൽ ഭഗവാൻ കൃഷ്ണൻ ഈ ഗ്രഹത്തിൽ അവതരിക്കുന്നതിന്റെ അതേ ലക്ഷ്യത്തിലേക്ക് വ്യവസ്ഥിതനായ വിദ്യാർത്ഥിയെ നയിക്കാൻ ഈ ഭഗവത്ഗീതയെ അതേപടി അവതരിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ഏക ലക്ഷ്യം. അപ്പോൾ
പ്രഭുപാദ എന്തുകൊണ്ട് ഭഗവത്ഗീതയ്ക്ക് സ്വന്തമായിട്ട് ഒരു വ്യാഖ്യാനം എഴുതിയിരിക്കുന്നു? അതാണ് ആമുഖത്തിൽ പറയുന്നത്. അതായത് പ്രഭുപാദ പറയുന്നത്, ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിൽ, ഒരു പകലിൽ ഒരു തവണ ഭഗവാൻ അവതരിക്കുന്നുണ്ട്. അപ്പോൾ ബ്രഹ്മാവിന്റെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു പകൽ എന്ന് പറയുമ്പോൾ എത്രയാണ് എന്ന് ആർക്കെങ്കിലും അറിയാമോ? ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. എത്രയാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുമ്പോൾ? 4 ചതുർയുഗങ്ങൾ 1000 പ്രാവശ്യം. അതെ, 1000 തവണ 4 ചതുർയുഗങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പോൾ അത്രയുമാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത്. ആ പകലിൽ 4 യുഗങ്ങൾ 1000 തവണ ആവർത്തിക്കുന്നുണ്ട്. ആ 4 യുഗങ്ങൾ ആവർത്തിക്കുമ്പോഴും എല്ലാം കൃഷ്ണാവതാരം, രാമാവതാരം എല്ലാം വരുന്നുണ്ട്. പക്ഷേ ആ പകലിൽ ഒരു തവണ, ഒരു യുഗത്തിൽ ഒരു തവണ, ഒരു ദ്വാപര യുഗത്തിൽ ഭഗവാൻ സ്വയം പൂർണ്ണനായിട്ട് ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് അദ്ദേഹം സ്വയം അവതരിക്കുന്നു. അതാണ് കഴിഞ്ഞ ദ്വാപര യുഗത്തിൽ ഭഗവാൻ കൃഷ്ണൻ സ്വയം അവതരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ത്രേതായുഗം ഓവർലാപ്പ് ചെയ്തിട്ട് ദ്വാപരയുഗവും ത്രേതായുഗവും മാറി വന്നത് എന്നാണ് പറയുന്നത്. കാരണം ദ്വാപരയുഗമാണ് ആദ്യം വരേണ്ടിയിരുന്നത്. പക്ഷെ ഭഗവാൻ സ്വയം അവതരിക്കുന്നത് കൊണ്ട് ത്രേതായുഗം ആദ്യം ഉണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ അതെന്തിനു വേണ്ടിയിട്ട് ഭഗവാൻ കൃഷ്ണൻ അങ്ങനെ സ്വയം അവതരിക്കുന്നു? ഹരേ കൃഷ്ണ. ആര് പറയും? ഭഗവാൻ സ്വയം ഈ ഗ്രഹത്തിൽ അവതരിക്കുന്നതിന്റെ അതേ ലക്ഷ്യം എന്നിവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണത്? ഹരേ കൃഷ്ണ. അതേ ലക്ഷ്യം എന്ന് ഇവിടെ പ്രഭുപാദ പറയുന്നതിന്റെ കാര്യം 4-ാം അധ്യായത്തിൽ ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ. ധർമ്മം പുനഃസ്ഥാപിക്കുക. അതാണ് ഭഗവാൻ ഓരോ അവതാരത്തിലും അവതരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം. അധർമ്മത്തെ ഇല്ലാതാക്കിയിട്ട് ധർമ്മം പുനഃസ്ഥാപിക്കുക. ഭഗവാന്റെ ഓരോ അവതാരവും അതിനെ സംബന്ധിച്ചുള്ളതായിരുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരി പരിത്രാണായ സാധൂന, ഭഗവാനെ വിശ്വസിച്ചിരിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ളവർക്ക് അവർക്ക് ആശ്വാസം പകരുവാൻ, അവരുടെ വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ, ഭഗവാനോടുള്ള അവരുടെ വിശ്വാസം അതിന് കോട്ടമൊന്നും വരുത്താതിരിക്കാൻ ഭഗവാൻ സ്വയം അവതരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഭഗവാൻ സ്വയം അവതരിച്ച് ഭഗവാനെ ശരണാഗതരാകുവാനായിട്ട് എല്ലാവരെയും പ്രേരിപ്പിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ ധാമത്തിലേക്ക് എല്ലാവരെയും വിളിക്കുകയാണ്. അപ്പോൾ ആ ഭഗവാൻ കൃഷ്ണന്റെ അവതാരത്തിന്റെ ഉദ്ദേശം, ആ ഉദ്ദേശത്തിലേക്ക് നമ്മളെ ഭക്തന്മാരെ നയിക്കുവാൻ, ഭഗവത്ഗീത വായിക്കുന്ന ഓരോ ഭക്തരെയും നയിക്കുവാനായിട്ട് പ്രഭുപാദ പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ ഭഗവത്ഗീത ഉപകാരപ്രദമാകും. കാരണം എന്താണ്? പ്രഭുപാദ യഥാരൂപം അതേപടി ഭഗവാൻ എന്ത് ഉദ്ദേശിച്ചോ അത് അതേ വ്യാഖ്യാനത്തിലൂടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നു. കാരണം അദ്ദേഹം ആ ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലൂടെ വന്നിരിക്കുന്ന ആ ഒരു ആചാര്യൻ ആയതുകൊണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലൂടെ വന്ന പരിശുദ്ധ ഭക്തനായിട്ടുള്ള ആചാര്യനായതുകൊണ്ട് അദ്ദേഹത്തിന് ഇത് സാധ്യമാകുന്നു. അങ്ങനെ അതാണ് പ്രഭുപാദരുടെ ലക്ഷ്യം, ഉദ്ദേശം അതായിരുന്നു, മാനസിക ദൗത്യം അതായിരുന്നു. പിന്നെ ഭഗവാൻ എന്താണ് അപ്പോൾ ഒരു ഭക്തനിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ഭഗവത്ഗീത ഉപദേശിച്ചതിലൂടെ ഭഗവാൻ എന്താണ് ആഗ്രഹിക്കുന്നത്? സ്വന്തം ഭൗതിക ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിന് പകരം ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തണം. അതാണ് ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന പൂർണ്ണത. ഭഗവാൻ ഇത് ആഗ്രഹിക്കുന്നു, ഭഗവാൻ ആവശ്യപ്പെടുന്നു. ഭഗവത്ഗീതയുടെ ഈ കേന്ദ്ര ബിന്ദു ലക്ഷ്യം ഒന്ന് മനസ്സിലാക്കണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ ആഗ്രഹിക്കുന്നത് ഇന്ദ്രിയ നിയന്ത്രണം. അത് ഭഗവാൻ 2-ാമത്തെ അധ്യായം മുതൽക്ക് എല്ലാ അധ്യായങ്ങളിലും ഭഗവാൻ പറയുന്നുണ്ട്. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുക. പിന്നെയോ ഭഗവാനിൽ മനസ്സ് കേന്ദ്രീകരിക്കുക. അപ്പോൾ അതാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ നമ്മുടെ സ്വന്തം ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങളെ ഉപയോഗപ്പെടുത്താതെ
നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം, ഭഗവാനെ സന്തോഷിപ്പിക്കണം. അതാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഭഗവത്ഗീതയുടെ പ്രധാന ഉദ്ദേശം, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം അതായിരിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പോൾ കൃഷ്ണാവബോധ പ്രസ്ഥാനം ഈ ലക്ഷ്യം എങ്ങനെ നിറവേറാൻ സാധിക്കും? അപ്പോൾ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് പ്രാക്ടിക്കലായിട്ട് എങ്ങനെ അതെല്ലാം സാധ്യമാകുന്നു? അതാണ് ഇസ്കോൺ വഴി പ്രഭുപാദ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ ഭഗവാനെ സേവിക്കാൻ സാധിക്കും? ഓരോ ഇന്ദ്രിയങ്ങളും ഓരോ പർപ്പസിനുള്ളതാണ്. ആ ഓരോ ഇന്ദ്രിയങ്ങളെയും ഉപയോഗിച്ച് നമ്മൾ എങ്ങനെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ സന്തോഷിപ്പിക്കാം എന്ന് ഇസ്കോണിലൂടെ, കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിലൂടെ പ്രഭുപാദ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ പ്രഭുപാദരുടെ മാനസികാവസ്ഥയും ദൗത്യവും മനസ്സിലാക്കാനും അഭിനന്ദിക്കാനും വിദ്യാർത്ഥികളെ സഹായിക്കാനും ഇസ്കോൺ സമൂഹത്തിൽ ഈ അറിവുകൾ ശാശ്വതമാക്കുവാനും എല്ലാത്തിനും വേണ്ടിയിട്ടാണ് ഈ ഭഗവത്ഗീത യഥാരൂപമായിട്ട് ഇവിടെ പ്രകടമാക്കിയിരിക്കുന്നത്. ഇനി അധ്യായം ആരംഭിക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം. അപ്പോൾ ഈ ഒന്നാമത്തെ അധ്യായത്തിൽ ഭഗവാന്റെ ഉപദേശങ്ങളൊന്നും തന്നെയില്ല. ഭഗവത്ഗീത ആരംഭിക്കുന്നില്ല. കാരണം ഒന്നാമത്തെ അധ്യായം ഭഗവാന്റെ ഉപദേശങ്ങൾ ആരംഭിക്കാനുള്ള ഒരു ഒരു കർട്ടൻ പോലെയാണ്. അതായത് ഒരു വഴികാട്ടി പോലെയാണ്. അല്ലെങ്കിൽ അർജുനന്റെ മാനസികാവസ്ഥയെ ഭക്തിയിലേക്ക് നയിക്കാനുള്ള ആ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്യുകയാണ് ഈ ഒന്നാമത്തെ അധ്യായത്തിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഭഗവത്ഗീതയിലൂടെ ഈ ഭക്തിശാസ്ത്രി ഭക്തിശാസ്ത്രി നോട്ട്സ് പ്രകാരം ഭഗവത്ഗീത ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ 3-4 കാര്യങ്ങളാണ് പഠിക്കുന്നത്. ഒന്നാമത്തേത് ധൃതരാഷ്ട്രയുടെ മാനസികാവസ്ഥ. രണ്ടാമത്തേത് ദുര്യോധനന്റെ നയചാതുര്യം. ദുര്യോധനൻ എങ്ങനെയാണ് നയചാതുര്യത്തോടുകൂടി സംസാരിക്കുന്നത് കുരുക്ഷേത്ര യുദ്ധകളത്തിൽ. മൂന്നാമത്തേതായിട്ട് പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ. 4 അർജുനന്റെ വിഷാദം, അതായത് അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത് എന്ന്. അങ്ങനെ ആ ഒരു സ്റ്റഡിയിലൂടെ അതിലൂടെയാണ് നമ്മുടെ ഭഗവത്ഗീത മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ശ്ലോകം ധൃതരാഷ്ട്രരുടെ പ്രസ്താവനയാണ്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുത്സവഃ മാമകാഃ പാണ്ഡവാശ്ചൈവ കിമ കുറുവത സഞ്ജയ എന്ന് ധൃതരാഷ്ട്രർ ചോദിക്കുന്നു. അതായത് സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്ര സ്ഥലത്ത് യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ച് ഒത്തുകൂടിയ ശേഷം എന്റെ മക്കളും പാണ്ഡുവിന്റെ പുത്രന്മാരും എന്താണ് ചെയ്തത്? അതായത് പുണ്യസ്ഥലമായ കുരുക്ഷേത്ര സ്ഥലത്ത്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മസ്ഥലമായിട്ടുള്ള ധർമ്മം മാത്രം പ്രവർത്തിക്കുന്ന ആ കുരുക്ഷേത്ര യുദ്ധസ്ഥലത്ത്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുത്സവഃ, അതായത് യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ച് ഒത്തുകൂടിയ ശേഷം മാമകാഹ പാണ്ഡവാശ്ചൈവ, എന്റെ മക്കളും പാണ്ഡുവിന്റെ പുത്രന്മാരും. മാമകാഹ എന്ന് പറയുമ്പോൾ ധൃതരാഷ്ട്രയുടെ പുത്രന്മാരും പാണ്ഡുവിന്റെ പുത്രന്മാരും. അപ്പോൾ ഇവിടെ ധൃതരാഷ്ട്രയുടെ മാനസികാവസ്ഥ വ്യക്തമായിട്ട് ഇവിടെ മനസ്സിലാക്കുന്നു. കാരണം പാണ്ഡവർക്ക് അവരുടെ അച്ഛൻ ഇല്ലെങ്കിലും ധൃതരാഷ്ട്രരാണ് അവരുടെ അച്ഛനായിട്ട്, വലിയച്ഛനായിട്ട് വരേണ്ടത്. എങ്കിലും ധൃതരാഷ്ട്രയുടെ മാനസികാവസ്ഥ തന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും വ്യത്യസ്തരാണ് എന്നിവിടെ കാണിക്കുന്നു. അപ്പോൾ അങ്ങനെ ധൃതരാഷ്ട്രർ തന്റെ മക്കളെയും പാണ്ഡുവിന്റെ മക്കളെയും വ്യത്യസ്തരായിട്ട് കാണിക്കുന്നതും, പിന്നെ സ്വയമേവ ഈ കുരുക്ഷേത്ര യുദ്ധക്കളം ധർമ്മക്ഷേത്രമായിട്ട് അംഗീകരിക്കുന്നതും. കാരണം എന്തുകൊണ്ടാണ് ധൃതരാഷ്ട്രർ സ്വയം ഈ കുരുക്ഷേത്ര യുദ്ധക്കളത്തെ ധർമ്മക്ഷേത്രമായിട്ട് അംഗീകരിക്കുമ്പോൾ അവിടെ ധൃതരാഷ്ട്രയുടെ മനസ്സിൽ ഒരു ഭയമാണ് ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. എന്താത്? ധർമ്മക്ഷേത്രമായിട്ടുള്ള കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വെച്ച് ദുര്യോധനൻ എന്തെങ്കിലും ഉടമ്പടി ഉണ്ടാക്കിയാലോ? കാരണം ധർമ്മത്തിന്റെ പ്രതീകമായിട്ടുള്ള ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വെച്ച് യുദ്ധം ചെയ്യാൻ ഒത്തുകൂടുമ്പോൾ എത്രമാത്രം അനീതികൾ ചെയ്തവരാണെങ്കിലും ആ സ്ഥലത്തിന്റെ സ്വാധീനം അവരുടെ മേലും പ്രവർത്തിക്കുന്നു. അങ്ങനെ ദുര്യോധനന്റെ മനസ്സ് മാറി ദുര്യോധനൻ എന്തെങ്കിലും
സമാധാന ഉടമ്പടിക്ക് ഒപ്പുവെച്ചാലോ? കാരണം ധൃതരാഷ്ട്രർ യുദ്ധം ആഗ്രഹിക്കുന്നു. ധൃതരാഷ്ട്രർ അവിടെ പാണ്ഡവരെ എല്ലാം നശിപ്പിച്ച് രാജ്യം തന്റെ മക്കൾക്ക് മാത്രമായിട്ട് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള ആ സ്വാർത്ഥതയുള്ള ധൃതരാഷ്ട്രരുടെ മനസ്സിൽ ഈ പുണ്യസ്ഥലമായിട്ടുള്ള ധർമ്മക്ഷേത്രം എന്തെങ്കിലും ദുര്യോധനന്റെ മനസ്സിനെ സ്വാധീനിക്കുമോ എന്നുള്ള സംശയം ഉണ്ടാകുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ധൃതരാഷ്ട്രയുടെ മനസ്സിലൂടെ ഓടുകയാണ്. അങ്ങനെ അദ്ദേഹം തന്റെ മക്കളെയും പാണ്ഡുവിന്റെ പുത്രന്മാരെയും വെവ്വേറെയായിട്ട് കാണുന്നു. ആ സ്ഥലത്തിന്റെ സ്വാധീനം തന്റെ മക്കളുടെ മേലുണ്ടാകുമോ എന്ന് വിചാരിക്കുന്നു. അങ്ങനെയുള്ള കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു സമയമാണ് ധൃതരാഷ്ട്രക്ക്. അതുകൊണ്ട് ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കുന്നത് അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് നേരിട്ടറിയാൻ ആഗ്രഹിക്കുന്നു. ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ യുദ്ധം നടക്കുമോ ഇല്ലയോ, തന്റെ മക്കൾ എന്തെങ്കിലും അപകടം ചെയ്തു കളയുമോ, ആർക്കാണ് സ്വാധീനം കൂടുതലായിട്ടുണ്ടാകുന്നത്? കാരണം പാണ്ഡവർ ധർമ്മത്തിന്റെ പ്രതീകമാണ്. അവർ ധർമ്മത്തിന് അനുസൃതമായിട്ട് എല്ലാം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ സ്വാധീനം അവർക്ക് കൂടുതലായിരിക്കും. അതെല്ലാം ആലോചിച്ച് ധൃതരാഷ്ട്രക്ക് മനസ്സിൽ ഒരു ഭയമായിരുന്നു. അപ്പോൾ അങ്ങനെ ധൃതരാഷ്ട്രർ തന്റെ മക്കളെ കുറിച്ച്, ആ കുരുക്ഷേത്ര യുദ്ധത്തെ കുറിച്ച് അറിയാനായിട്ട് സഞ്ജയനോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ധർമ്മക്ഷേത്രം, ധർമ്മനിഷ്ഠമായ സ്ഥലം, ആ സ്ഥലത്തിന്റെ സ്വാധീനം തന്റെ മക്കളുടെ മേലുണ്ടാകുമോ എന്ന് ധൃതരാഷ്ട്രക്ക് പേടിയാകുന്നു. പക്ഷെ ഇവിടെ പ്രഭുപാദ പറയുന്നത് നെൽവയലിൽ എന്ന പോലെ അനാവശ്യമായ ചെടികൾ പറിച്ചെടുക്കാനാണ് കൃഷ്ണൻ അവിടെ ആഗ്രഹിച്ചത്. അതായത് ക്ഷേത്രം എന്ന് പറയുമ്പോൾ 13ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ ഫീൽഡ് ഓഫ് ആക്ടിവിറ്റി, അതായത് പ്രവർത്തികൾ ചെയ്യാനുള്ള ഒരു സ്ഥലത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരം ക്ഷേത്രമാണ് എന്ന് പറയുന്നു. കാരണം ജീവാത്മാവിന് തന്റെ ആക്ടിവിറ്റി, കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു ഫീൽഡാണ് ശരീരം. അതുപോലെ ഇവിടെ ധർമ്മക്ഷേത്രം എന്ന് പറയുമ്പോൾ ധർമ്മം പ്രകടിപ്പിക്കാനുള്ള ഒരു ഫീൽഡ് ഓഫ് ആക്ടിവിറ്റി, അതായത് ഒരു ഫീൽഡാണ് ഈ കുരുക്ഷേത്രമായിട്ട് പറയുന്നത്. അപ്പോൾ ആ കുരുക്ഷേത്രത്തിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നിവിടെ പ്രഭുപാദ പറയുന്നത്, ഒരു ഫീൽഡിൽ, അതായത് ഒരു വയലിൽ കളകളെ കൃഷിക്കാർ പറിച്ചെടുക്കുന്നു. കാരണം ഇല്ലെങ്കിൽ കളകൾ ഉണ്ടെങ്കിൽ ശരിയായിട്ടുള്ള വിത്തുകളൊന്നും നന്നായിട്ട് വളർന്നു വരികയില്ല, ചെടികൾ വളർന്നു വരികയില്ല. അതുപോലെ ഈ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അധർമ്മികളായിട്ടുള്ള എല്ലാ അസുര സ്വഭാവികളായിട്ടുള്ള രാജാക്കന്മാരെ എല്ലാവരെയും ഇല്ലാതാക്കാനാണ് ഭഗവാൻ പരിപാടിയിട്ടത്. അതുകൊണ്ട് ഈ കുരുക്ഷേത്ര യുദ്ധക്കളത്തെ ധർമ്മക്ഷേത്രം എന്നും കൂടെ ഇവിടെ വിളിക്കുന്നു. അതുകൂടാതെ മുൻകാലങ്ങളിൽ ദേവന്മാരെല്ലാവരും തന്നെ ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ചെയ്ത സ്ഥലമാണ് കുരുക്ഷേത്രം എന്നും പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ യുദ്ധക്കളത്തെ ധർമ്മക്ഷേത്രം എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം ധൃതരാഷ്ട്രപുത്രനും ദുര്യോധനനും മറ്റുമായിട്ടുള്ള അനാവശ്യരായിട്ടുള്ള അധർമ്മികളെ നശിപ്പിക്കാനുള്ള ഒരു സ്ഥലമായിട്ട് ഇതിനെ നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ചാറ്റ് ബോക്സിൽ അറ്റൻഡൻസ് ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ അറ്റൻഡൻസ് അതിൽ രേഖപ്പെടുത്തണം. ഹരേ കൃഷ്ണ. ചാറ്റ് ബോക്സിൽ. അപ്പോൾ അടുത്തതായിട്ട് 3ാമത്തെ ശ്ലോകത്തിൽ സഞ്ജയൻ പറയുന്നു രാജാവ് എന്താണ് ചെയ്യുന്നത്? ദുര്യോധനനെ രാജാവായിട്ട് അഭിസംബോധന ചെയ്യുന്നു. രാജാവ് എന്ത് ചെയ്തു എന്നാണ് പറയുന്നത്? നേരെ ആരുടെ അടുക്കിലേക്ക് പോകുന്നു ദുര്യോധനൻ? സഞ്ജയൻ നോക്കുമ്പോൾ ദുര്യോധനൻ നേരെ തന്റെ ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യരെ സമീപിക്കുന്നു. എന്താണത് കാണിക്കുന്നത്? ദുര്യോധനന്റെ നയതന്ത്ര ചാതുര്യമാണ് എന്നാണ് പറയുന്നത്. ദുര്യോധനന്റെ നയതന്ത്ര ചാതുര്യം എന്താണത് എന്ന് 3 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങളിൽ വിവരിക്കുകയാണ്. പശ്യീതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്നാണ് ദുര്യോധനൻ ദ്രോണാചാര്യരോട് പറയുന്നത്. ദ്രോണാചാര്യരോട് പാണ്ഡവരുടെ സൈന്യാധിപൻ എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനു വേണ്ടിയിട്ട് ദ്രുപദപുത്രൻ എന്ന് പറയാനുള്ള കാര്യമുണ്ടായി? പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ എന്ന് പറഞ്ഞിരിക്കുന്നു. അതെന്തിനു വേണ്ടിയിട്ടാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ദ്രുപദപുത്രേണ തവ ശിഷ്യേണ,
അതാണ് ദുര്യോധനന്റെ നയതന്ത്ര ചാതുര്യം എന്ന് പറയുന്നത്. ആർക്കാണ് പറയാൻ സാധിക്കുക? എന്തുകൊണ്ട് ദുര്യോധനൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു? ദ്രുപദപുത്രേണ തവ ശിഷ്യേണ എന്ന് എന്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നു? ഹരേ കൃഷ്ണ, ആരാണ് പറയുക? ഹരേ കൃഷ്ണ മാതാജി, ദണ്ഡോത്പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഇതിന്റെ റീസൺ ആണ് ചോദിക്കുന്നത് മാതാജി. അതെ, ദുര്യോധനൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞിരിക്കുന്നു? അതായത് ദുര്യോധനൻ ഇവിടെ ആക്ച്വലി ദ്രോണാചാര്യരുടെ കുറ്റം കണ്ടുപിടിക്കുകയാണ്. അതായത് ദ്രോണാചാര്യർക്ക് ശരിക്കും അറിയായിരുന്നു ദ്രുപദപുത്രൻ അദ്ദേഹത്തിന്റെ വരബലത്താൽ അദ്ദേഹത്തിനെ കൊല്ലാനായിട്ട് ജനിച്ച മകനാണ്. അപ്പം അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു ബ്രാഹ്മണൻ, ഒരു ഉത്തമ ബ്രാഹ്മണൻ എന്ന നിലയിൽ അദ്ദേഹം എല്ലാ ആയോധനകളെയും അദ്ദേഹത്തിന് ദൃഷ്ടദ്യുമ്നനെ ശീലിപ്പിച്ചു. അപ്പം ഇങ്ങനത്തെ ഒരു തെറ്റ് വീണ്ടും ആവർത്തിക്കരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ ദുര്യോധനൻ. അതെ, കറക്റ്റ്. അതായത് ദ്രുപദൻ രാജാവാണ്. ദ്രുപദൻ രാജാവിന്റെ മകനായിരുന്നു. ചെറുപ്പകാലത്ത് ദ്രുപദനും ദ്രോണാചാര്യരും സഖാക്കളായിരുന്നു, സുഹൃത്തുക്കളായിരുന്നു. അവർ രണ്ടുപേരും ഒരുമിച്ചാണ് ഒരു ഗുരുവിന്റെ കീഴിൽ എല്ലാ വിദ്യകളും അഭ്യസിച്ചത്. അപ്പോൾ ആ സമയത്ത് ദ്രോണാചാര്യർ വളരെയധികം പാവപ്പെട്ട ഒരു ബ്രാഹ്മണനായിരുന്നു, വളരെ പുവറായിരുന്നു. അപ്പോൾ ദ്രുപദൻ എന്ത് പറയുന്നു? എനിക്ക് രാജപദവി ലഭിച്ചു കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ ഞാൻ രാജകുമാരനാണ്, എനിക്ക് പവറില്ല, ഞാൻ എപ്പോൾ രാജാവായിട്ട് അഭിഷേകം ചെയ്യപ്പെടുന്നുവോ ആ സമയത്ത് എന്റെ രാജ്യത്തിന്റെ, അതായത് പാഞ്ചാല രാജ്യത്തിന്റെ പകുതി നിനക്ക് തരുന്നതായിരിക്കും. നമ്മൾ എപ്പോഴും ഈക്വൽ ആയിട്ടിരിക്കണം. അത്രമാത്രം വലിയ സുഹൃത്തുക്കളായിരുന്നു രണ്ടു കൂട്ടരും. പക്ഷെ എപ്പോൾ ദ്രുപദൻ രാജാവായി മാറിയോ, ദ്രോണാചാര്യർ ഒരു ദിവസം ദ്രുപദനെ കാണാൻ പോകുന്നു. കാരണം അദ്ദേഹം എത്രമാത്രം പുവറായിരുന്നു എന്ന് പറഞ്ഞാൽ തന്റെ മകൻ അശ്വത്ഥാമാവിന് ദിവസവും ഒരു ഗ്ലാസ് പാല് കൊടുക്കാനുള്ള സമ്പാദ്യം പോലും അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദ്രുപദൻ തനിക്ക് വാഗ്ദാനം ചെയ്ത കാര്യത്തെ കുറിച്ച് ഓർത്തിട്ട് നേരെ ദ്രുപദന്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നു. പക്ഷെ ദ്രുപദൻ എന്താണ് ചെയ്തത്? അപമാനിച്ചു വിട്ടു ദ്രോണാചാര്യരെ. എനിക്ക് ഇങ്ങനെ ഒരു വ്യക്തിയെ അറിയുകയേ ഇല്ല എന്നുള്ള അഹങ്കാരം മൂലം എനിക്ക് ഇങ്ങനെ ഒരു വ്യക്തിയെ അറിയേയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപമാനിച്ചു വിടുന്നു. അപ്പോൾ ആ അപമാനത്തിന് പകരം വീട്ടാനായിട്ട് ദ്രോണാചാര്യർ എന്ത് ചെയ്യുന്നു? കൗരവന്മാരെയും പാണ്ഡവന്മാരെയും പഠിപ്പിച്ചു കഴിഞ്ഞ ശേഷം ഗുരുദക്ഷിണയായിട്ട് അവരോട് ആവശ്യപ്പെട്ടത് ഈ ദ്രുപദനെ പിടിച്ചുകെട്ടി തന്റെ അടുക്കൽ കൊണ്ടുവരണം എന്നായിരുന്നു. അപ്പോൾ അർജുനനും മറ്റുള്ളവരും ചേർന്ന് ദ്രുപദനെ പിടിച്ചുകെട്ടി ദ്രോണാചാര്യരുടെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നു. ദ്രോണാചാര്യർ അദ്ദേഹം പണ്ട് വാഗ്ദാനം ചെയ്ത പോലെ രാജ്യത്തിന്റെ പകുതി തന്റെ വശമാക്കുന്നു, പകുതി ദ്രുപദന് വിട്ടുകൊടുക്കുന്നു. ദ്രോണാചാര്യർ അതോടുകൂടി എല്ലാം മറക്കുന്നു. ദ്രുപദനോടുള്ള വൈരാഗ്യമൊന്നും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം ശരിയായിട്ടുള്ള ഒരു ബ്രാഹ്മണനായിരുന്നു. പക്ഷേ ദ്രുപദൻ അതൊന്നും മറന്നില്ല. അദ്ദേഹത്തിന് ദ്രോണാചാര്യരുടെ ശത്രുതാ മനോഭാവമായി. ആ ദ്രോണാചാര്യരെ വധിക്കാനുള്ള ഒരു പുത്രൻ തനിക്കുണ്ടാകണം എന്ന് ദ്രുപദൻ ആഗ്രഹിച്ചുകൊണ്ട് അതിനു വേണ്ടി മാത്രം ഒരു യാഗം ചെയ്യുന്നു. അതിൽ നിന്ന് ഉണ്ടാകുന്ന പുത്രനാണ് ദൃഷ്ടദ്യുമ്നൻ. പക്ഷെ അതുകൊണ്ടും തീർന്നില്ല. ആ സമയത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ ആയോധന കലകൾ അറിയുന്ന ഒരാചാര്യനായിരുന്നു ദ്രോണർ. അതുകൊണ്ട് ആ ദ്രോണാചാര്യരുടെ അടുക്കൽ തന്നെ ദ്രുപദൻ തന്റെ പുത്രനെ ആയുധ കലകൾ അഭ്യസിക്കാനായിട്ട് പറഞ്ഞു വിടുന്നു. പക്ഷെ ദ്രോണാചാര്യർ അതിനെ എതിർക്കുന്നില്ല. കാരണം ദ്രോണാചാര്യർക്ക് അറിയാമായിരുന്നു ദൃഷ്ടദ്യുമ്നൻ തന്നെ വധിക്കാനുള്ള വരം ലഭിച്ചിട്ടുണ്ട്. എങ്കിലും ഒരു ബ്രാഹ്മണനായതുകൊണ്ട്, ബ്രാഹ്മണൻ സത്വഗുണത്തിലായതുകൊണ്ട്, എല്ലാവരോടും സമഭാവനയോടുകൂടി പെരുമാറുന്നത് കൊണ്ട് ദൃഷ്ടദ്യുമ്നെയും തന്റെ ശിഷ്യനായിട്ട് ദ്രോണാചാര്യർ സ്വീകരിക്കുന്നു. അപ്പോൾ ഈ സമയത്ത്, ഈ യുദ്ധം തുടങ്ങാൻ പോകുന്ന സമയത്ത് ദുര്യോധനൻ ഇതെല്ലാം കുത്തിപ്പൊക്കുന്നത് എന്തിനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ദുര്യോധനന്റെ നയതന്ത്രം. അതായത് മറുപക്ഷത്തുള്ള ദ്രോണാചാര്യർ കൗരവന്മാരുടെ പക്ഷത്താണ്, മറുപക്ഷത്തുള്ള പാണ്ഡവ പക്ഷത്തുള്ളവരും ദ്രോണാചാര്യരുടെ ശിഷ്യന്മാരാണെങ്കിലും അങ്ങ് സൂക്ഷിച്ചു വേണം യുദ്ധം ചെയ്യാൻ. കാരണം അവർ ശിഷ്യന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് ഒരു
ദയയും കാണിക്കേണ്ട ആവശ്യമില്ല. അങ്ങ് എന്റെ ചോറുണ്ടിട്ടാണ് ഇതുവരെ വന്നത്, എന്റെ പക്ഷത്താണ് അങ്ങ് നിൽക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ദുര്യോധനൻ. അപ്പോൾ വളരെയധികം നയതന്ത്ര ചാതുര്യമുള്ള വ്യക്തിയായിരുന്നു ദുര്യോധനൻ എന്ന് ഈ ശ്ലോകങ്ങളിലൂടെ ഇവിടെ കാണിക്കുകയാണ്. ദ്രോണാചാര്യർ അറിഞ്ഞിരുന്നു ദ്രുപദ മഹാരാജാവിന് ഒരു മകനെ ലഭിച്ചിരിക്കുന്നു, ഭാവിയിൽ അവൻ എന്നെ വധിക്കും. എന്നിരുന്നാലും തന്റെ ശിഷ്യനാകാനും സൈനിക കല പഠിക്കാനും വാഗ്ദാനം ചെയ്തപ്പോൾ ശരി എന്ന് അദ്ദേഹം സ്വീകരിച്ചു. അതിനർത്ഥം ബ്രാഹ്മണർ വളരെ ഉദാരമതികളായിരുന്നു. അവൻ എന്റെ ശിഷ്യനായി വരുമ്പോൾ സാരമില്ല, ഭാവിയിൽ അവൻ എന്നെ വധിക്കും, അത് പ്രശ്നമല്ല, പക്ഷെ ഞാൻ അവനെ പഠിപ്പിക്കണം. കാരണം തന്റെ ജോലി, അതായത് ദ്രോണാചാര്യരുടെ സ്വഭാവം എന്നുള്ളത് ഒരു ആചാര്യനായിരുന്നു അദ്ദേഹം. അപ്പോൾ തന്റെ ധർമ്മം ഈ യുദ്ധ സാമർഥ്യം എല്ലാവരെയും പഠിപ്പിച്ചു കൊടുക്കുക. ആരെങ്കിലും തന്റെ അടുക്കൽ അപേക്ഷിച്ചു വരുമ്പോൾ അവരെ എന്തെങ്കിലും കുറ്റം പറഞ്ഞു വിടാൻ പാടില്ല. അത് തന്റെ സ്വഭാവത്തിന് അല്ലെങ്കിൽ തന്റെ ധർമ്മത്തിന് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കി ദ്രോണാചാര്യർ ധൃഷ്ടദ്യുമ്നനെ സ്വീകരിക്കുകയാണ് ചെയ്തത് എന്ന് ഇവിടെ പറയുന്നു പ്രഭുപാദ. അപ്പോൾ ദുര്യോധനന്റെ നയതന്ത്രമാണ് 3 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. കാരണം പിന്നീട് അർജുനന്റെ പാണ്ഡവപക്ഷത്തുള്ള യോദ്ധാക്കളെയെല്ലാം വിവരിക്കുന്നു. അതിനുശേഷം കൗരവപക്ഷത്തുള്ള യോദ്ധാക്കളെയെല്ലാം വിവരിച്ചിട്ട് എന്താണ് പറയുന്നത്? ദ്രോണാചാര്യരോട് അപേക്ഷിക്കുകയാണ് ദുര്യോധനൻ ചെയ്യുന്നത്. ആദ്യമായിട്ട് അർജുനൻ മുതലായിട്ടുള്ള മഹാരഥികളായിട്ടുള്ള സേനാധിപന്മാരെ കുറിച്ച് പറയുന്നു. പിന്നീട് ദുര്യോധനന്റെ പക്ഷത്തുള്ള സേനാധിപന്മാരെ കുറിച്ച് പറയുന്നു. അതിനുശേഷം പറയുന്നു ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിം ചയഃ അശ്വത്ഥാമ വികർണശ്ച സൗമതിസ് തഥൈവച. നമ്മുടെ പക്ഷത്ത് അങ്ങ് കൂടാതെ ഭീഷ്മർ, കർണൻ മുതലായ മഹാരഥികൾ എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും എന്താണ് ചെയ്യുന്നത്? ദുര്യോധനൻ പറയുന്നത് അന്യേച്ച ബഹവഹ ശൂര മധർത്തെ ത്യക്ത ജീവിതാഹ. അവരെല്ലാവരും വളരെ വലിയ വീരന്മാരാണ്, മഹാരഥികളാണ്. പക്ഷെ അവർ എന്തിനായി കൊണ്ടുവന്നിരിക്കുന്നു? മധർത്തെ ത്യക്ത ജീവിതാഹ, എനിക്ക് വേണ്ടി ജീവിതം കളയാനായിട്ട് തയ്യാറായി കൊണ്ടുവന്നിരിക്കുന്നവരാണ്, മരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നവരാണ്, എനിക്ക് വേണ്ടി. കാരണം അത്രമാത്രം എന്നോട് കൂറുള്ളത് കൊണ്ട് എനിക്ക് വേണ്ടി മരിക്കാനും തയ്യാറായിട്ട് വന്നിരിക്കുന്ന ശൂരന്മാരാണ്, വീരന്മാരാണ് അവരെല്ലാവരും. നാനാശസ്ത്ര പ്രഹരണാഹ സർവേ യുദ്ധവിശാരദാഹ. എല്ലാവരും യുദ്ധത്തിൽ പ്രവീണരാണ്. അവരെല്ലാവരും എനിക്ക് വേണ്ടി ശരീരം ത്യജിക്കാൻ പോലും റെഡിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രഭുപാദ പറയുന്നു ഇങ്ങനെയുള്ള ഇവരുടെ എല്ലാം ഈ ഭഗവത്ഗീതയിൽ ഈ സേനാധിപന്മാരുടെ എല്ലാം പേരുകളെല്ലാം കൊടുക്കേണ്ട കാര്യം എന്താ? അവരെ കുറിച്ച് പഠിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രഭുപാദ പറയുന്നു നിർബന്ധ കൃഷ്ണ സംബന്ധേ. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എല്ലാവരും. പ്രഭുപാദ പറയുന്നത് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനാൽ ഈ മഹാപോരാളികളുടെ പേരുകൾ ജപിച്ചാൽ നമുക്ക് എന്ത് നേട്ടമാണ് ലഭിക്കുന്നത് എന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ പ്രഭുപാദ പറയുന്നു നിർബന്ധ കൃഷ്ണ സംബന്ധേ. എപ്പോഴാണോ കൃഷ്ണനുമായി ബന്ധമുണ്ടാകുന്നത് എല്ലാം കൃഷ്ണമയമാകുന്നു. അപ്പോൾ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വെച്ച് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നത് തന്നെ. കാരണം ഭഗവാനാണ് ഈ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ യുദ്ധം ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചത്. ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് എല്ലാ സൈന്യാധിപന്മാരും, ഈ പ്രപഞ്ചത്തിലെ തന്നെ എല്ലാ സൈന്യാധിപന്മാരും, ഭൂമിയിലെ എല്ലാ സേനകളും അവിടെ ഒത്തുചേർന്നത്. എല്ലാ അധർമ്മികളെയും ഇല്ലാതാക്കാൻ ഭഗവാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് കൊണ്ട് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ ഓരോരുത്തരും വളരെ പ്രാധാന്യം അർഹിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനാൽ ഈ യോദ്ധാക്കളുടെ പേര് പരാമർശിക്കുന്നത് നാം അവഗണിക്കരുത്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ എല്ലാ ദുഷ്ടശക്തികളെയും വിളിച്ചു കൂട്ടി അവരെ വധിക്കാൻ കൃഷ്ണൻ ആഗ്രഹിച്ചു. അതായിരുന്നു ഭഗവാന്റെ പദ്ധതി. ഭഗവാന്റെ പദ്ധതി പ്രകാരമാണ് ഇവരെല്ലാവരും അണിനിരന്നത്. ഭഗവാന്റെ പദ്ധതി പ്രകാരമാണ് ദുര്യോധനന്റെ പക്ഷത്ത് ഇത്ര പേരും പാണ്ഡവരുടെ പക്ഷത്ത് ഇത്ര പേരും ഇങ്ങനെയെല്ലാം അണിനിരന്നത്. അപ്പോൾ ഭഗവാൻ എന്തെല്ലാം പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ, ഇച്ഛിച്ചോ, അതെല്ലാം അവിടെ നടന്നിരിക്കുന്നു. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ട് എല്ലാത്തിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ യോദ്ധാക്കളുടെ പേരുകൾ നമ്മൾ പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ
എല്ലാത്തിനും പ്രാധാന്യമുണ്ട്. ഓരോ ശ്ലോകവും ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകവും പ്രാധാന്യം അർഹിക്കുന്നതാണ്. അടുത്തതായിട്ട് ഇനി ഇവിടെ പറയുന്നത്, അങ്ങനെ ദുര്യോധനൻ തന്റെ സൈന്യത്തിന്റെ വിവരങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താണ് അവിടെ? ഭീഷ്മ പിതാമഹൻ തന്റെ ശംഖം ഊതുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഭീഷ്മ പിതാമഹൻ അദ്ദേഹമാണ് ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ഏറ്റവും വയസ്സായിട്ടുള്ള വ്യക്തി, വലിയ ലീഡർ. അതുകൊണ്ട് അദ്ദേഹം യുദ്ധം തുടങ്ങാറായി എന്ന് അറിയിച്ചുകൊണ്ട് ദുര്യോധനന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന്. അദ്ദേഹത്തിനും ദ്രോണർക്കും എല്ലാം അറിയാം, കാരണം ധർമ്മം പാണ്ഡവരുടെ പക്ഷത്താണ്, ഭഗവാൻ കൃഷ്ണൻ ആ പക്ഷത്താണ്, അവരെ ജയിക്കുകയുള്ളൂ. എങ്കിലും ദുര്യോധനന് ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു. കാരണം ഭീഷ്മ പിതാമഹൻ തന്റെ പക്ഷത്തുണ്ട്, ദ്രോണാചാര്യർ തന്റെ പക്ഷത്തുണ്ട്, കർണൻ തന്റെ പക്ഷത്തുണ്ട്, അനേകം മഹാരഥികൾ എന്റെ പക്ഷത്തുണ്ട്, എനിക്ക് ജയിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ഫാൾസ് ഹോപ്പ് ദുര്യോധനന് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒന്നുകൂടി ഉറപ്പിക്കാനായിട്ട്, ദുര്യോധനന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭീഷ്മ പിതാമഹൻ എന്ത് ചെയ്യുന്നു? തന്റെ ശംഖം എടുത്ത് ഊതുകയായി. അപ്പോൾ അങ്ങനെ യുദ്ധം ആരംഭിക്കാൻ പുറപ്പെടുന്നു എന്നുള്ള ഒരു സൂചന ഭീഷ്മ പിതാമഹൻ കൊടുക്കുകയാണ്. അതോടുകൂടി കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ശബ്ദമുഖരിതമാകുന്നു. എല്ലാവരും അവനവന്റെ ശംഖങ്ങളും മറ്റുള്ള വാദ്യോപകരണങ്ങളും എല്ലാം ഉപയോഗിക്കുന്നു. ആ സമയത്ത് പാണ്ഡവ പക്ഷത്തിൽ കൃഷ്ണനും അർജുനനുമാണ് ആദ്യമായിട്ട് ശംഖം ഊതുന്നത്. ആ 14 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങൾ പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങളാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? മാധവൻ കൃഷ്ണ തദഹശ്വേതേർഹയേർയുക്തേ മഹദീ സ്യന്ദനേ സ്ഥിതൗ മാധവഃ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദത്മതുഃ. മാധവഃ കൃഷ്ണൻ, മാധവൻ. മാധവൻ എന്നുള്ള വേർഡിന്റെ അർത്ഥം ലക്ഷ്മിപതി എന്ന്. മാധവൻ എന്ന് പറയുമ്പോൾ ലക്ഷ്മിയുടെ പതിയായിട്ട്, അതായത് ഐശ്വര്യ ദേവതയുടെ പതിയാണ് മാധവൻ. അങ്ങനെ വരുമ്പോൾ മാധവൻ എവിടെയുണ്ടോ അവിടെ ലക്ഷ്മി ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പാണ്ഡവരുടെ പക്ഷത്താണ് മാധവൻ ഉള്ളത്. അതുകൊണ്ട് ഐശ്വര്യം പാണ്ഡവരുടെ പക്ഷത്താണ് ഉള്ളത് എന്ന് ഉറപ്പായി. അത് വിജയത്തിന്റെ ഒരു അടയാളമാണ്. രണ്ടാമത് ദിവ്യൗ ശംഖൗ. അർജുനന്റെയും കൃഷ്ണന്റെയും ശംഖങ്ങൾ ദിവ്യമായിരുന്നു. ഭഗവാന്റേത് ഓൾറെഡി പാഞ്ചജന്യം ദിവ്യമാണ്. അർജുനനും അഗ്നിദേവൻ കൊടുത്ത ശംഖമാണ്, അതുകൊണ്ട് അതും ദിവ്യമാണ്. അതും വിജയത്തിന്റെ അടയാളമാണ്. കൂടാതെ എന്താണ്? തദഹശ്വേതേർഹയേർയുക്തേ മഹദീ സ്യന്ദനേ സ്ഥിതൗ. അതായത് വെള്ളക്കുതിരകളെ പൂട്ടിയ തേര്, അതും അഗ്നിദേവൻ കൊടുത്ത തേരാണ്. അതും ദിവ്യമായതുകൊണ്ട് അതും വിജയത്തിന്റെ അടയാളമാണ്. അടുത്തതായിട്ട് പറയുന്നത് അർജുനന്റെ കൊടിയടയാളം. അങ്ങനെ പറയുന്നു. കപിധ്വജഃ 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അധവ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർതരാഷ്ട്രാൻ കപിധ്വജഃ. കപിധ്വജഃ കൊടിയടയാളം, ഹനുമാന്റെ കൊടിയടയാളം. എങ്ങനെയാണ് ഹനുമാന്റെ കൊടിയടയാളം പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളമായിട്ട് പറയുന്നത്? പ്രഭുപാദ ഇവിടെ പറയുന്നു, ഇതാണ് വൈഷ്ണവം. വൈഷ്ണവ തത്വത്തിൽ അധിഷ്ഠിതമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന്. ആര്? പാണ്ഡവർ. എന്താണത്? ഹനുമാനെ തങ്ങൾക്ക് വഴികാട്ടിയാകുവാൻ വേണ്ടിയിട്ട് ഹനുമാനെ ക്ഷണിച്ചിരിക്കുന്നു അവർ. അതായത് വൈഷ്ണവരെല്ലാവരും സ്വയം ഭഗവാന്റെ ആരാധന അല്ലെങ്കിൽ ഭഗവാന്റെ സേവനങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് സ്വയം കണ്ടുപിടിക്കുകയല്ല ചെയ്യുക. വൈഷ്ണവരെല്ലായ്പ്പോഴും മുൻകാലങ്ങളിലെ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുന്നു. അതാണ് ശരിയായിട്ടുള്ള വഴി. ആധ്യാത്മികമായിട്ടുള്ള കൃഷ്ണാവബോധത്തിലേക്ക് മുന്നേറാനുള്ള ശരിയായ വഴി രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത് പോലെ ആചാര്യരെ പിന്തുടരണം. ഒരാചാര്യനെ ഗുരുവായിട്ട് സ്വീകരിക്കണം. മറ്റുള്ള ആചാര്യന്മാരെ, അതായത് ഗുരു, സാധു, ശാസ്ത്രം നമ്മൾ ഫോളോ ചെയ്യണം. അതായത് നമ്മൾ സ്വയമേവ എന്തെങ്കിലും കണ്ടുപിടിച്ച് നമ്മൾ സ്വയമേവ പ്രാക്ടീസ് ചെയ്യുകയല്ല, പിന്നെയോ മുൻകാലങ്ങളിലുള്ളവരെ ഫോളോ ചെയ്യുക. അതാണ് വൈഷ്ണവം. അതിനാൽ യുദ്ധതത്വത്തിൽ അർജുനൻ കൃഷ്ണന് വേണ്ടി പോരാടുകയാണ്. അദ്ദേഹം മുമ്പത്തെ പോരാളിയായ ഹനുമാനെ പിന്തുടരുന്നു. അതിനാൽ ഹനുമാൻജി
എന്നെ സഹായിക്കൂ എന്ന് അദ്ദേഹം ഹനുമാനോടൊപ്പമുള്ള തന്റെ പതാക ചിത്രീകരിച്ചു. അപ്പോൾ ഹനുമാൻ പറയുന്നു അർജുനനോട്, നിന്റെ പതാകയിൽ ഞാൻ ഇരിക്കാം. അങ്ങനെ അർജുനന്റെ രഥത്തെ ഹനുമാൻ പ്രൊട്ടക്ട് ചെയ്യുന്നു. ഇതാണ് വൈഷ്ണവം. ഞാൻ ഇവിടെ വന്നത് കൃഷ്ണ ഭഗവാന് വേണ്ടി യുദ്ധം ചെയ്യാനാണ്. നിങ്ങൾ ഭഗവാൻ രാമന് വേണ്ടിയിട്ട് ഹനുമാൻ പോരാടി, ദയവായി എന്നെ സഹായിക്കണം. ഇതാണ് ആശയം. അങ്ങനെ അർജുനന്റെ കപിധ്വജ എന്നുള്ള പേരും ലഭിക്കുന്നു. ആ കപിധ്വജൻ എന്നായിട്ടുള്ള അടയാളം പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളമായിട്ട് സ്വീകരിക്കണം. അതിനാൽ വൈഷ്ണവരുടെ ഏത് പ്രവർത്തനവും അവർ എപ്പോഴും മുൻ ആചാര്യനോട് പ്രാർത്ഥിക്കണം, ദയവായി എന്നെ സഹായിക്കൂ, ദയവ് ചെയ്ത്. ഇതാണ് വൈഷ്ണവർ. എപ്പോഴും സ്വയം നിസ്സഹായനാണെന്ന് ചിന്തിക്കുന്നു, ഒപ്പം മുൻ ആചാര്യനോട് സഹായം യാചിക്കുന്നു. വൈഷ്ണവർ എപ്പോഴും തനിക്ക് ആത്മീയമായ പുരോഗതിക്ക് മറ്റുള്ള ആചാര്യന്മാരുടെ സഹായത്തെ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സ്വന്തം ശക്തി കൊണ്ട് നമുക്ക് മുന്നേറാൻ സാധ്യമല്ല എന്ന് റിയലൈസ് ചെയ്തവരാണ് വൈഷ്ണവർ. അതുകൊണ്ട് ആ ഗുരുവിന്റെ മുൻകാലങ്ങളിലെ ആചാര്യന്മാരുടെ അനുഗ്രഹത്തിന് വേണ്ടി അവർ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. അതാണ് വൈഷ്ണവിസം. അതുപോലെ തന്നെ പാണ്ഡവരും അത് തന്നെ ചെയ്തു എന്ന് ഇവിടെ പറയുന്നു. കൂടാതെ വൈഷ്ണവർമാർക്ക് 2 ദൗത്യമുണ്ട് എന്ന് പറയുന്നു. എന്താണത്? ഭക്തർക്ക് സംരക്ഷണം നൽകുക മാത്രമല്ല, ദുഷ്ടന്മാരെ നശിപ്പിക്കുകയും. ഭഗവാൻ ഇവിടെ എന്താണ് ചെയ്തത്? സാധുക്കളെ സംരക്ഷിക്കുകയും അതുകൂടാതെ അധർമ്മികളെ നശിപ്പിക്കുകയും ചെയ്തു. അതുപോലെ കൃഷ്ണഭക്തരും ഇത് രണ്ടും പരിശീലിക്കണം എന്നിവിടെ പ്രഭുപാദ പറയുന്നു. ഭഗവാൻ ചെയ്തതുപോലെ ഭക്തന്മാരെ സംരക്ഷിക്കാൻ, അതായത് ഭക്തന്മാർക്ക് ഭഗവാന്റെ അടുത്തേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുക മാത്രമല്ല, ദുഷ്ടന്മാരെ സംഗ്രഹിക്കുക. അതിനാൽ കൃഷ്ണഭക്തർ 2 വിധത്തിലും പരിശീലിപ്പിക്കപ്പെടണം. ഭക്തർക്ക് സംരക്ഷണം നൽകാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും മാത്രമല്ല, ആവശ്യമെങ്കിൽ ദുഷ്ടന്മാരെ നശിപ്പിക്കാൻ അവർ തയ്യാറാകണം. അതാണ് വൈഷ്ണവിസം എന്ന് ഇവിടെ പ്രഭുപാദ പറയുന്നു. അപ്പോൾ അർജുനൻ എങ്ങനെയാണോ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം യുദ്ധം ചെയ്യാൻ തയ്യാറായത്, അർജുനൻ പ്യുവർ വൈഷ്ണവനായിരുന്നെങ്കിലും കൃഷ്ണഭക്തനാണെങ്കിലും ഭഗവാന്റെ ആവശ്യപ്രകാരം ആയുധം എടുക്കുന്നു. അതുപോലെ ഭക്തന്മാരും ഭഗവാന്റെ ആവശ്യപ്രകാരം ഭക്തിയെ സംരക്ഷിക്കുവാൻ, ഭക്തന്മാരെ സംരക്ഷിക്കാൻ വേണമെങ്കിൽ ആയുധമെടുക്കാൻ അവർ തയ്യാറാകണം. അതിനുള്ള പരിശീലനവും അവർ നേടിയെടുക്കണം എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. പക്ഷേ അഹിംസയാണ് നമ്മുടെ തത്വമെങ്കിലും ഹിംസ ആവശ്യമായി വരുന്ന ദിക്കിൽ ധർമ്മത്തിന് അനിശ്ചിതമായ തോതിലുള്ള ഹിംസ ആവശ്യമാണെങ്കിൽ മാത്രം എന്നും നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ കുരുക്ഷേത്ര യുദ്ധം ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു യുദ്ധമായിരുന്നു. അതുകൊണ്ടാണ് പാണ്ഡവർ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ആയുധം എടുത്തത്. അല്ലാതെ അഹിംസ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല. പൊതുവെ ഒരു വൈഷ്ണവൻ അഹിംസാവാദിയാണ്. അർജുനനെ പോലെ തുടക്കത്തിൽ അദ്ദേഹം അഹിംസാവാദിയായിരുന്നു. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, ഈ യുദ്ധം കൊണ്ട് എന്ത് പ്രയോജനം? അവർ ആനന്ദിക്കട്ടെ. അതിനാൽ പ്രകൃതിയാ തന്നെ അർജുനൻ അഹിംസാവാദിയായിരുന്നു. പക്ഷേ അർജുനനെ ഹിംസാവാദിയാക്കാൻ കൃഷ്ണൻ പ്രേരിപ്പിച്ചു. നിങ്ങളുടെ അഹിംസ നിങ്ങളെ ഹിംസാവാദിയാക്കാൻ സഹായിക്കില്ല, പക്ഷേ ഞാൻ അവരെ കൊല്ലാൻ, നിങ്ങൾ അവരെ കൊല്ലണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞപ്പോഴാണ് അർജുനൻ ആയുധമെടുത്തത്. സ്വതവേ അർജുനൻ അഹിംസാവാദിയായിരുന്നു, കാരണം സത്വഗുണത്തിലുള്ള ഒരു വ്യക്തിയായ ഭക്തനായതുകൊണ്ട്. പക്ഷേ ഭഗവാന്റെ ആവശ്യപ്രകാരം ഭഗവാൻ ആവശ്യപ്പെട്ടപ്പോൾ അർജുനൻ യുദ്ധം ചെയ്യാൻ തയ്യാറായി. അങ്ങനെയാണ് നമ്മൾ ഈ പാണ്ഡവരുടെ വ്യക്തിത്വത്തെ മനസ്സിലാക്കേണ്ടത്. അതിനാൽ കൃഷ്ണൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മളും ഹിംസാവാദിയാകാൻ തയ്യാറായിരിക്കും. അതിനാൽ കൃഷ്ണഭക്തരായവരെ 2 വഴികളും പരിശീലിപ്പിക്കണം, അവർ തയ്യാറാകണം. എന്നാൽ പൊതുവെ അനാവശ്യമായി ഹിംസാത്മകമാകുന്ന പ്രശ്നമില്ല. പൊതുവെ വൈഷ്ണവരെല്ലാവരും ശാന്തരാണ്. പക്ഷേ എങ്കിലും നമ്മൾ തയ്യാറായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഇത് പഠിപ്പിക്കാനുള്ള ഗുരുവിന്റെ സമ്പൂർണത എന്തായിരിക്കും? ശാസ്ത്ര അറിവിന്റെ വ്യാഖ്യാനത്തിലും, അതായത് വിശദമായ അർത്ഥവിവരണം, മൂല്യനിർണയത്തിലും. അതായത് മൂല്യനിർണയം എന്ന് പറയുമ്പോൾ പഠിക്കുന്ന സ്റ്റുഡൻസിന്റെ എത്രമാത്രം അവർ പുരോഗതി പ്രാപിച്ചിരിക്കുന്നു എന്ന് അവരുടെ മൂല്യത്തെ നിർണയിക്കാനും, വിദ്യാർത്ഥികൾ പ്രയോഗത്തിലും ഉപയോഗത്തിലും വിദ്യാർത്ഥികൾ ധാർമ്മികവും പഠന സംബന്ധമായ സമ്പൂർണത വികസിപ്പിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ അധ്യാപകന് സാധിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു അധ്യാപകൻ, അതായത് ശാസ്ത്രത്തെ അല്ലെങ്കിൽ
ആധ്യാത്മികമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകൻ വിദ്യാർത്ഥികളുടെ പുരോഗതിയെ മനസ്സിലാക്കാൻ കഴിവുള്ളവരായിരിക്കണം. സ്വയം ശാസ്ത്രീയമായിട്ടുള്ള അറിവുണ്ടാകണം. കൂടാതെ അത് പ്രയോഗത്തിൽ വരുത്തുന്നവനായിരിക്കണം, സ്വയം പ്രയോഗത്തിൽ വരുത്തുന്നവനായിരിക്കണം. കൂടാതെ വിദ്യാർത്ഥികളുടെ പുരോഗതിയെ മനസ്സിലാക്കാൻ കഴിവുള്ളവനും ആയിരിക്കണം എന്നാണ് പ്രഭുപാദ പറയുന്നത്. അങ്ങനെ അർജുനൻ ഇവിടെ പറയുന്നത് സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത യാവദേതാ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ. അപ്പോൾ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്ന യുദ്ധം ആരംഭിക്കാൻ തുടങ്ങുകയാണ്. എല്ലാവരും ശംഖമൂതുന്നത്, യുദ്ധത്തിന്റെ കാഹളമൂതുന്നത് യുദ്ധം ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ സിഗ്നലാണ്. ആ സമയത്ത് അർജുനന് ഇങ്ങനെ ഒരു ചിന്ത വരുന്നു. അതായത് രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിൽ തന്റെ തേരിനെ കൊണ്ടുവന്ന് നിർത്തണം. ഇതിനു വേണ്ടിയിട്ട് യാവദേതാ നിരീക്ഷേഹം യോധുകാമാൻ അവസ്ഥിതാൻ കൈർമയാ സഹ യോധവ്യം അസ്മിൻ രണസമുദ്യമേ. ആരൊക്കെയാണ് യുദ്ധം ചെയ്യാൻ അത്രമാത്രം ആകാംക്ഷയോടുകൂടി ആസക്തിയോടുകൂടി ആരൊക്കെയാണ് വന്നിരിക്കുന്നത് എന്ന് എനിക്ക് കാണണം എന്നാണ് അർജുനന്റെ ആഗ്രഹം. ഇവിടെ സന്നിഹിതരാകുന്നവരെ കാണത്തക്കവണ്ണം എന്റെ രഥം ഇരു സൈന്യങ്ങൾക്കിടയിലും നിർത്തുക. അപ്പോൾ ഇവിടെ അർജുനൻ ഭഗവാനെ അച്യുത, ഒരിക്കലും തെറ്റുപറ്റാത്തവനെ എന്ന് വിളിച്ചിരിക്കുന്നു. അച്യുത എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചുതി പറ്റാത്തവൻ. ഭഗവാൻ ഒരിക്കലും തെറ്റുപറ്റുകയില്ല. അപ്പോൾ ഭഗവാൻ, അദ്ദേഹം എല്ലാ ഗുണങ്ങളുടെയും ഉറവിടമായിട്ടുള്ള അദ്ദേഹം ഇവിടെ ആരാണ്? തേരാളിയാണ്, അർജുനന്റെ സാരഥിയാണ്. അപ്പോൾ അർജുനൻ പറയുന്നത് എന്തോ അതെല്ലാം സാരഥി അനുസരിക്കണം. എവിടേക്ക് തേര് കൊണ്ടുപോകണം എന്ന് പറഞ്ഞാലും അതനുസരിക്കണം. അപ്പോൾ സ്വയം ഭഗവാനായിട്ടുള്ള അദ്ദേഹം അർജുനന്റെ ഒരു ഭക്തനായിട്ടുള്ള അർജുനന്റെ വാക്കുകളെ അനുസരിക്കാൻ തയ്യാറായി. അതാണ് ഈ അച്യുത എന്നുള്ള വാക്കുകൊണ്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ സ്ഥിതിക്ക്, അദ്ദേഹത്തിന്റെ വിലയ്ക്ക് ഒരു കുറവും വന്നിട്ടില്ല. അതുകൊണ്ട് ഭഗവാൻ സാരഥി ആയതുകൊണ്ട് ഭഗവാന്റെ നിലയ്ക്കും വിലയ്ക്കും ഒരു കുറവും വന്നിട്ടില്ല. പക്ഷെ പ്രഭുപാദ പറയുന്നു, ഒരു സാധാരണ നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിലെ, നമ്മുടെ ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു വലിയ സമ്പന്നനായിട്ടുള്ള ഒരാൾ ഏതെങ്കിലും തന്റെ ഒരു സാധാരണ മിത്രത്തിന്റെ ഡ്രൈവർ ആകാനായിട്ട് ആരെങ്കിലും സമ്മതിക്കുമോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മെറ്റീരിയൽ വേൾഡിൽ ആരും അത് സമ്മതിക്കില്ല. പക്ഷെ ഭഗവാൻ ഇത്രമാത്രം എല്ലാ 3 ലോകത്തിന്റെയും അധിപനായിട്ടുള്ള ആ ഭഗവാൻ സ്വയം തന്റെ ഭക്തന്റെ സാരഥിയാകാൻ സമ്മതിച്ചു. അതുമൂലം അദ്ദേഹത്തിന്റെ മൂല്യത്തിനോ അദ്ദേഹത്തിന്റെ വിലയ്ക്കോ അദ്ദേഹത്തിന്റെ സ്ഥിതിക്കോ ഒരു കുറവും വന്നിട്ടില്ല. പക്ഷേ അദ്ദേഹം അതുമൂലം പാർത്ഥസാരഥി എന്നുള്ള ഒരു പേരാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ മൂല്യം അതുമൂലം വർദ്ധിച്ചു. സ്വയം ഭഗവാനായിട്ടും ഭക്തന്റെ സേവകനാകാൻ സമ്മതിച്ചല്ലോ എന്ന്. അപ്പോൾ കാരണം അർജുനന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുക്കണം സാരഥി. അർജുനൻ പറയുന്നത് പോലെ എല്ലാം കേൾക്കണം. പക്ഷെ എങ്കിലും ഇവിടെ അച്യുത എന്ന് അർജുനൻ ഭഗവാനെ വിളിച്ചിരിക്കുന്നു. ഒരിക്കലും ചുതി പറ്റാത്തവനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട്, ആ സാരഥി ആയതുകൊണ്ട് അദ്ദേഹം കറക്റ്റായിട്ട് അർജുനനെ എല്ലാ ലെവലിലും മുന്നോട്ട് നയിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അർജുനൻ ഭഗവാനോട് 2 സൈന്യങ്ങൾക്ക് മധ്യത്തിൽ തന്റെ തേരിനെ കൊണ്ടുചെന്ന് നിർത്താൻ പറയുന്നു. കാരണം ആരൊക്കെയാണ് യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്, എനിക്ക് അവരെയെല്ലാം കാരണം അർജുനന്റെ ചിന്താഗതി എന്താണ്? ഇപ്പോൾ ഈ സമയത്ത് 11ാമത്തെ അധ്യായത്തിൽ അർജുനന്റെ ചിന്താഗതി മാറുന്നുണ്ട്. ഇപ്പോൾ അർജുനൻ ചിന്തിക്കുന്നത്, ഞാനാണ് യുദ്ധം ചെയ്യാൻ പോകുന്നത്, എന്റെ കഴിവിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ യുദ്ധത്തിന്റെ വിജയം. പാണ്ഡവരുടെ വിജയം പൂർണ്ണമായിട്ടും അർജുനന്റെ കഴിവിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് അർജുനന്റെ ചിന്താഗതി. അതുകൊണ്ടാണ് അർജുനൻ പറയുന്നത്, എതിർ സൈന്യത്തിൽ ആരോടെല്ലാം എനിക്ക് യുദ്ധം ചെയ്യാനുണ്ട്, ആരെല്ലാം പ്രധാനമായിട്ടുള്ള സേനാധിപന്മാരായിട്ട് വന്നിട്ടുണ്ട്, ആരോടെല്ലാം ഞാൻ ആദ്യം യുദ്ധം ചെയ്യണം, ഞാൻ എങ്ങനെ അവരോട് യുദ്ധം ചെയ്യണം, എനിക്ക് പ്ലാൻ ചെയ്യണം. അതിനു വേണ്ടിയിട്ട് അവരെ കാണാനായിട്ടാണ് അർജുനൻ ഇവിടെ ഇപ്പോൾ തേരിനെ മുന്നോട്ട് കൊണ്ടുചെന്ന് നിർത്താനായിട്ട് പറയുന്നു. അപ്പോൾ അർജുനന്റെ മനസ്സിലുണ്ടായത്, എന്റെ ഇഷ്ടപ്രകാരം, എന്റെ ബലം കൊണ്ട്, എന്റെ ഗാണ്ഡീവത്തിന്റെ ശക്തി കൊണ്ടാണ് ഈ യുദ്ധം ജയിക്കാനോ തോൽക്കാനോ പോകുന്നത്. ഞാൻ ശരിയായിട്ട് യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ ഈ യുദ്ധം ജയിക്കാൻ സാധിക്കും എന്നാണ് അർജുനന്റെ ചിന്ത, ഇപ്പോഴത്തെ ചിന്ത. പക്ഷേ 11ാം അധ്യായമായപ്പോൾ ഭഗവാന്റെ ആ വിശ്വരൂപത്തിന്റെ സംഹാര രൂപം കണ്ടപ്പോൾ അർജുനൻ മനസ്സിലാക്കുന്നു,
ഞാൻ ആരുമല്ല. ഭഗവാൻ എന്താണ് പറയുന്നത്? എന്റെ ഒരു നിമിത്ത മാത്രം ഭവസവ്യസാചിൻ, എനിക്കൊരു ഉപകരണമാകും. അപ്പോൾ ആ അർജുനൻ മനസ്സിലാക്കുന്നത് താൻ ഭഗവാന്റെ കയ്യിലെ വെറും ഒരു ഉപകരണം മാത്രമാണ്. എന്റെ ശക്തിയല്ല ഇവിടെ നടക്കാൻ പോകുന്നത്, പിന്നെയോ ഭഗവാന്റെ പ്ലാൻ ആണ് ഇവിടെ പ്രാക്ടിക്കലായിട്ട് നടക്കാൻ പോകുന്നത് എന്ന്. അപ്പോൾ അങ്ങനെ 22ാമത്തെ ശ്ലോകത്തിലൂടെ ഈ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തെല്ലാം പഠിച്ചു എന്നിവിടെ പറയുന്നു. ഒന്നാമതായിട്ട് ധൃതരാഷ്ട്രയുടെ ഭയത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു. രണ്ടാമതായിട്ട് ദുര്യോധനന്റെ നയതന്ത്ര ചാതുര്യം, അയാൾ എത്രമാത്രം നയതന്ത്ര വിദഗ്ധനായിരുന്നു എന്ന് കാണിക്കുന്നു. മൂന്നാമത് ദ്രോണാചാര്യനെ പരാമർശിച്ച് ബ്രാഹ്മണരുടെ വിശാല മനസ്കതയെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. പിന്നെ പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങളായിട്ട് ഹനുമാന്റെ പതാകയും എല്ലാം പ്രസക്തി, എന്തുകൊണ്ടാണ് അതിന്റെ പ്രസക്തി എന്നുള്ളത് ചർച്ച ചെയ്തു. പിന്നീട് അർജുനൻ കൃഷ്ണനോട് തന്റെ രഥത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ കൃഷ്ണനോട് അർജുനൻ ഇവിടെ ആജ്ഞാപിക്കുകയാണ്, എനിക്ക് ഇങ്ങനെയെല്ലാം ചെയ്തു തരണം, എന്റെ രഥത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. അത് ഭഗവാൻ അനുസരിക്കുന്നു, കാരണം ഭക്തവത്സലനായിട്ടുള്ള ഭഗവാൻ. അതുകൊണ്ട് അദ്ദേഹത്തെ അച്യുത, ഒരിക്കലും തെറ്റുപറ്റാത്ത സാരഥിയാണെങ്കിൽ കൂടെ അദ്ദേഹത്തിന് തെറ്റുപറ്റുന്നില്ല എന്ന്. ഒരുവൻ ഭഗവത്ഗീതയിൽ നിന്ന് കൃഷ്ണനെ മനസ്സിലാക്കുകയും കൃഷ്ണാവബോധത്തിൽ നിലയുറപ്പിക്കുകയും ഭക്തി സേവനത്തിൽ മുഴുകുകയും ചെയ്താൽ അവൻ വൈദിക സാഹിത്യം നൽകുന്ന അറിവിന്റെ അത്യുന്നതമായ പൂർണ്ണതയിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ ഭഗവത്ഗീതയിൽ നിന്ന് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കണം. അതായത് നമ്മൾ ജീവാത്മാക്കളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്ത് എന്ന് മനസ്സിലാക്കി ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്താണ്, അദ്ദേഹം എന്തെല്ലാമാണ് പ്രകൃതിയിൽ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ കൃഷ്ണാവബോധത്തിൽ നിലയുറപ്പിക്കണം. കാരണം ഭഗവാനെ കുറിച്ചുള്ള അറിവ്, പൂർണ്ണമായ അറിവ് നമുക്ക് ഭഗവത്ഗീതയിൽ നിന്ന് ലഭിക്കുന്നു. ആ അറിവിലൂടെ നമ്മുടെ ഭക്തി വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു, നമ്മുടെ കൃഷ്ണാവബോധം ഉറപ്പിക്കാൻ സാധിക്കുന്നു. അങ്ങനെ നമ്മൾ ഭക്തിയുത സേവനത്തിൽ മുഴുകുകയും ചെയ്താൽ നമ്മൾ ആ വൈദിക സാഹിത്യം നൽകുന്ന അറിവിന്റെ അത്യുന്നതമായ പൂർണ്ണതയിൽ എത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന തത്വങ്ങൾ സ്വീകരിക്കുന്ന ഒരാൾക്ക് തന്റെ ജീവിതം പരിപൂർണമാക്കാനും ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം ഉണ്ടാക്കാനും കഴിയും. ഇത് മുഴുവൻ ഭഗവത്ഗീതയുടെ ആകെത്തുകയും സാരാംശവുമാണ്. ഇത് ആമുഖത്തിൽ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ഈ തത്വങ്ങൾ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് അർജുനനോടാണെങ്കിലും കലിയുഗത്തിലെ നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താനുള്ള ഒരു വഴിയായിട്ടാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അങ്ങനെ ഭൗതികമായ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമാണ് ഭഗവത്ഗീത. അതാണ് ശരിയായിട്ടുള്ള സാരാംശം എന്നിവിടെ പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക.